നിരത്തുകളിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന മാൻ ട്രക്കുകൾ കണ്ട് ഒരിക്കലെങ്കിലും നമ്മളെല്ലാവരും നോക്കി നിന്നിട്ടുണ്ടാവും. നമ്മുടെ നാട്ടിലെ നിർമ്മാണ മേഖലയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഇത്തരം ട്രക്കുകൾ പോകുന്നത് കാണാം. ഈ കൂറ്റൻ ട്രക്കുകൾ ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. മാൻ ട്രക്കിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് ഡ്രൈവർ ക്യാബിന്റെ പണിയിൽ നിന്നാണ്. ഇത് നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഭാഗങ്ങൾ പ്രത്യേകമായിട്ട് നിർമ്മിച്ചെടുക്കുന്നു. സ്വയം പ്രവർത്തിക്കുന്ന 46 റോബോട്ടുകളാണ് ഇതിവിടെ നിർമ്മിച്ചെടുക്കുന്നത്. ഡ്രൈവർ ക്യാബിന്റെ ഓരോ ഭാഗങ്ങളും സെപ്പറേറ്റ് ആയി നിർമ്മിച്ച് ഇവിടെ വെൽഡ് ചെയ്തെടുക്കുന്നു. വെൽഡിങ്ങും ഈ റോബോട്ട് തന്നെയാണ് ചെയ്യുന്നത്. ഓരോ ഡ്രൈവർ ക്യാബിൻ നിർമ്മിക്കാൻ വേണ്ടിയും ഏകദേശം 2100 വിവിധ ഭാഗങ്ങളാണ് വെൽഡ് ചെയ്യേണ്ടി വരുന്നത്. ഈ റോബോട്ടുകൾ ഉള്ളതുകൊണ്ട് ഈ വെൽഡിംഗ് പ്രോസസ്സ് വേഗം തന്നെ പൂർത്തിയാക്കാൻ കഴിയുന്നു. ഇനിയും ഈ ഭാഗങ്ങളെല്ലാം ഇവിടേക്ക് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് ഡ്രൈവർ ക്യാബിനാക്കി മാറ്റുന്നു. അതിനുശേഷം ഇവ തമ്മിൽ വെൽഡ് ചെയ്തെടുക്കും. വണ്ടിയുടെ ഷാസിയുടെ തൊട്ട് മുകളിലായി വരുന്ന ഭാഗവും ഇതുപോലെ തന്നെ നിർമ്മിച്ചെടുക്കുന്നു. ഇത് കഴിഞ്ഞതിനു ശേഷം ഈ ഭാഗങ്ങളെല്ലാം ഇവിടെ നിന്നും പെയിന്റിംഗ് ഷോപ്പിലേക്ക് എത്തിക്കുന്നു. ഇവിടെ ഈ ഭാഗങ്ങളെല്ലാം നന്നായി പെയിന്റ് ചെയ്തെടുക്കുന്നു. ഇരുമ്പ് ഭാഗങ്ങൾ നാശം വരാതെ ഇരിക്കാനായിട്ട് ഡിപ്പ് പെയിന്റിങ്ങും പിന്നീട് ഈ ഭാഗങ്ങൾക്ക് നിറം നൽകാൻ വേണ്ടി രണ്ടാമതൊരു പെയിന്റിംഗ് കൂടി ചെയ്യുന്നുണ്ട്. ഓരോ ഭാഗവും നന്നായി പെയിന്റ് ചെയ്തെടുക്കുന്നു. അടുത്തതായിട്ട് ഇങ്ങനെ പെയിന്റ് ചെയ്തെടുത്ത ഭാഗങ്ങൾ ഒരുമിച്ച് കൂട്ടിച്ചേർക്കുന്ന സ്റ്റെപ്പാണ്. ഇതിനായിട്ട് ഒരു പ്രത്യേകതരം പശ ഈ ഭാഗങ്ങളിൽ തേച്ചതിനു ശേഷം ഇവ തമ്മിൽ ഒട്ടിച്ച് ഫിറ്റ് ചെയ്യുന്നു. ഹൈഡ്രോളിക് ആമകളുടെ സഹായത്തോടെ നിരവധി ജീവനക്കാർ ഒരേ സമയം പണിയെടുത്തിട്ടാണ് ഇത് പൂർത്തിയാക്കുന്നത്. ഇത്രയും കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു ക്വാളിറ്റി ഇൻസ്പെക്ഷൻ കൂടിയുണ്ട്. ഡ്രൈവർ ക്യാബിന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായാണ് ഫിറ്റ് ചെയ്തതെന്നും പെയിന്റിങ് എല്ലാ ഭാഗത്തും ഒരേപോലെ ലഭിച്ചിട്ടുണ്ടോ എന്നും ഇവിടെ പരിശോധിക്കുന്നു. ക്വാളിറ്റി ഇൻസ്പെക്ഷൻ പാസ്സാവുന്ന യൂണിറ്റുകൾ അടുത്ത സെക്ഷനിലേക്ക് എത്തും. ഇവിടെ ഡ്രൈവർ ക്യാബിന്റെ ബാക്കി ഭാഗങ്ങൾ കൂടെ ഫിറ്റ് ചെയ്തെടുക്കുന്നു. ഇവിടെ ഈ പണികളൊക്കെ നടക്കുന്ന സമയത്ത് മറ്റൊരിടത്ത് വണ്ടിയുടെ ഷാസി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണല്ലോ ഷാസി. ഒരു അസംബ്ലി ലൈനിലാണ് ഈ ഷാസി നിർമ്മിച്ചെടുക്കുന്നത്. ഇവിടെ ജോലിക്കാരൻ ഷാസിയുടെ ഫ്രെയിമിലേക്ക് വിവിധ ഭാഗങ്ങൾ ഫിറ്റ് ചെയ്യുന്നു. വണ്ടിയുടെ ആക്സിലിന്റെ ഒരു ഭാഗം ക്രെയിനിന്റെ സഹായത്തോടെ എടുത്ത് ഉയർത്തി ഷാസിയിലേക്ക് വളരെ സൂക്ഷ്മതയോടെ വെക്കുന്നു. ശേഷം ഈ ജീവനക്കാർ അത് ഫിറ്റ് ചെയ്യുന്നു. ഈ ഫാക്ടറിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഭാരം കൂടിയ സാധനങ്ങളൊക്കെ ഈ അസംബ്ലി ലൈനിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത് ഈ ചെറിയ ഓട്ടോമേറ്റഡ് ഗൈഡഡ് വെഹിക്കിൾ ആണ്. ഈ AGVകളെ പറ്റിയിട്ട് നമ്മുടെ തന്നെ ജീപ്പിന്റെ വീഡിയോയിലും പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. വലിയ ഭാഗങ്ങൾ ക്രെയിനുകളുടെ സഹായത്തോടെയാണ് ഇവിടേക്ക് എത്തിക്കുന്നത്. ആക്സിലിന്റെ മറ്റു ഭാഗങ്ങളും ക്രെയിനുകളുടെ സഹായത്തോടെ എടുത്ത് ഉയർത്തി ഇവിടെ ഫിറ്റ് ചെയ്യുന്നു. വീൽസ്, ബ്രേക്ക് സിസ്റ്റം, സസ്പെൻഷൻ അങ്ങനെ ഷാസിയുടെ ഭാഗമായി വരുന്ന എല്ലാം അസംബിൾ ചെയ്തതിനു ശേഷം ഓരോ ഷാസിയും ഒരു ക്വാളിറ്റി ഗേറ്റിലേക്ക് അയക്കും. ഇവിടെ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും കൃത്യമായി പരിശോധിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുന്നു. അതിനുശേഷം ഷാസി ഇവിടേക്ക് എത്തിക്കും. ഇവിടെയാണ് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഒരു ക്രെയിനിന്റെ സഹായത്തോടെ ഷാസി അനായാസം എടുത്ത് ഉയർത്താൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. മാൻ ട്രക്കിന്റെ ഹൃദയമായ എഞ്ചിനുകൾ നിർമ്മിച്ചെടുക്കുന്നത് ഇവിടെ നിന്നാണ്. 160 ഹോഴ്സ് പവർ മുതൽ 220 ഹോഴ്സ് പവർ വരെ ശക്തിയുള്ള എഞ്ചിനുകളാണ് മാൻ ട്രക്കുകളിൽ വരുന്നത്. ഇതിന് വേണ്ടുന്ന ഓരോ ഭാഗങ്ങളും മോൾഡ് ചെയ്തെടുത്തതിനു ശേഷം കൃത്യമായി ഫിറ്റ് ചെയ്ത് എഞ്ചിനാക്കി എടുക്കുന്നു. പറയുന്ന പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല എഞ്ചിൻ നിർമ്മാണം. ഇവിടെ പണിയെടുക്കുന്ന ഓരോ ആളും അവർ ചെയ്യുന്ന കാര്യങ്ങളിലെ എക്സ്പേർട്സ് ആണ്. എഞ്ചിൻ നിർമ്മിച്ച് കഴിയുന്നതിന് ശേഷം അടുത്തതായിട്ട് ക്വാളിറ്റി ചെക്കിംഗ് നടത്തുന്നു. എഞ്ചിൻ കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമാണ് ഇത് അടുത്ത സെക്ഷനിലേക്ക് എത്തിക്കത്തുള്ളൂ. ഇവിടെ എഞ്ചിൻ ഷാസിയിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ്. ഇതിന്റെ കൂടെ തന്നെ കൂളിംഗ് സിസ്റ്റവും ഉണ്ട്. ഈ കൂളിംഗ് സിസ്റ്റം എഞ്ചിനിൽ നിന്ന് വരുന്ന അമിതമായിട്ടുള്ള ചൂട് നീക്കം ചെയ്യും. കൂടാതെ എഞ്ചിൻ ഏറ്റവും നന്നായി പ്രവർത്തിക്കാൻ വേണ്ട താപനിലയിലേക്ക് എത്താനും ഈ താപനില മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും സഹായിക്കുന്നു. അടുത്തതായിട്ട് എഞ്ചിൻ ഫിറ്റ് ചെയ്ത് വിവിധ ഭാഗങ്ങളുമായിട്ടുള്ള കണക്ഷൻ കൊടുക്കുന്നു. അതേസമയം ഇവിടെ ഡ്രൈവർ ക്യാബിന്റെ ബാക്കി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ ഉള്ളിലെ ഇൻസ്ട്രുമെന്റ് പാനൽസ് തയ്യാറാക്കുകയാണ്. ഇവിടെ ഒരു റോബോട്ട് വണ്ടിയുടെ വിൻഷീൽഡ് എടുത്ത് കൊണ്ടുവന്ന് വാഹനത്തിന്റെ മുന്നിലേക്ക് ഫിറ്റ് ചെയ്തു. അടുത്തതായി വണ്ടിയുടെ ഡോറുകൾ ഫിറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം വണ്ടിയുടെ മുൻഭാഗത്തെ ഭാഗങ്ങളും ഫിറ്റ് ചെയ്യുന്നു. ഓരോ ഡ്രൈവർ ക്യാബിൻ നിർമ്മിച്ചതിന് ശേഷം അത് ഈ സ്റ്റോറേജ് ലൊക്കേഷനിലാണ് സൂക്ഷിച്ചു വെക്കുന്നത്. ഷാസിയുടെ പണി കഴിയുന്നതിനനുസരിച്ച് ഇവിടെ നിന്നും എടുത്ത് ഷാസിയിൽ ഫിറ്റ് ചെയ്യുന്നു. ഇവിടെ നിന്നും എടുത്തുകൊണ്ടുവരുന്ന ഡ്രൈവർ ക്യാബിൻ വളരെ സൂക്ഷ്മതയോടെ വാഹനത്തിന്റെ ഷാസിയിലേക്ക് ഫിറ്റ് ചെയ്യുന്നു.
അടുത്തതായി ഇതിൻ്റെ വിവിധ ഭാഗങ്ങൾ തമ്മിലുള്ള കണക്ഷൻ ഇവിടെ കൊടുക്കുകയാണ്. വളരെ കൃത്യതയോടെയാണ് ഓരോ ഭാഗങ്ങൾ തമ്മിലുള്ള ഇലക്ട്രിക്കൽ കണക്ഷനും കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞാൽ വണ്ടിയുടെ ടോപ്പ് പാനൽ ഫിറ്റ് ചെയ്യുന്നു. വണ്ടിയുടെ ഹെഡ്ലൈറ്റുകൾ ഫിറ്റ് ചെയ്യുകയാണ് ഇവിടെ. അടുത്തതായിട്ട് ട്രക്കിൻ്റെ ഡീസൽ ടാങ്ക് ഫിറ്റ് ചെയ്യുകയാണ്. ശേഷം വണ്ടിയുടെ വീലുകൾ ഫിറ്റ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ വണ്ടിക്ക് തനിയെ നീങ്ങാൻ കഴിയുന്നുണ്ട്. ഇനി ബാക്കി ഭാഗങ്ങൾ കൂടി ഫിറ്റ് ചെയ്യുന്നു. അടുത്തത് ക്വാളിറ്റി ടെസ്റ്റിംഗ് ആണ്. ഇതിനായി ഓരോ ട്രക്കും ഓടിച്ചുകൊണ്ട് ഇവിടേക്ക് എത്തിക്കുന്നു. വിവിധ തരത്തിലുള്ള പരിശോധനകൾ നടത്തി വാഹനം കൃത്യമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നു. ക്വാളിറ്റിയാണ് മാൻ ട്രക്കിന്റെ മുഖമുദ്ര. ഒരിക്കലും ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാനായിട്ട് ഇവർ തയ്യാറാകില്ല. ഓരോ കസ്റ്റമറിന്റെയും ആവശ്യത്തിനനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് ചെയ്ത വണ്ടികളാണ് ഇവിടെ നിന്നും പുറത്തേക്ക് എത്തിക്കുന്നത്. ഓടിച്ചു നോക്കിയുള്ള ക്വാളിറ്റി ടെസ്റ്റിംഗ് കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ കൂടി വാഹനത്തിന്റെ എല്ലാ ഭാഗങ്ങളും പരിശോധിക്കുന്നു. അവസാനമായി കസ്റ്റമറുടെ കയ്യിലേക്ക് എത്തുന്നതിന് മുൻപ് എല്ലാം കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണിത്. വളരെ സൂക്ഷ്മമായി എല്ലാം പരിശോധിക്കുന്നു ഇവിടെ. ഈ ക്വാളിറ്റി ടെസ്റ്റ് കൂടി പാസ്സാവുന്നതോടെ വണ്ടി കസ്റ്റമേഴ്സിന്റെ കയ്യിലേക്ക് എത്താനായിട്ട് റെഡിയായി കഴിഞ്ഞു. ഏറ്റവും മികച്ച ക്വാളിറ്റിയിലുള്ള വാഹനങ്ങളാണ് നിരത്തിൽ ഇറക്കിയിരുന്നതെങ്കിലും 2018 കമ്പനിക്ക് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ടി വന്നു. മറ്റ് കമ്പനികളുടെ ട്രക്കുകളേക്കാൾ വില കൂടുതലായിരുന്നതും ആഫ്റ്റർ സെയിൽ സർവീസ് അത്ര നല്ലതല്ലാത്തതും കാരണം അവർക്ക് ഇന്ത്യയിൽ പ്രതീക്ഷിച്ചത്ര സെയിൽസ് ലഭിച്ചില്ല. ടാറ്റയും അശോക് ലേലാൻഡും ഭാരത് ബെൻസും ഒക്കെയുള്ള ഇന്ത്യയിൽ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ലെന്ന് മനസ്സിലായ കമ്പനി അങ്ങനെ പ്രവർത്തനം അവസാനിപ്പിച്ചു. വീഡിയോ കഴിയുന്നതിന് മുൻപ് നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞ ഈ കമ്പനികളുടെ ഏതെങ്കിലും വണ്ടിയുടെ നിർമ്മാണം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. അപ്പോൾ ശരി, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോകളെക്കുറിച്ച് കമൻറ്റ് ബോക്സിൽ എഴുതുക കൂടി ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ. ഗുഡ് ബൈ.